Hello, my dear students. Welcome back to online job board. Okay, now we are going to learn square and square root. We are going to square and square root. We are going to learn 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 We will check the examples. Upon Eladum, medical right to Badikan at a Sratika. Okay, Apanamaka, fraction. Number are the video than number 1/2 a square and Rikancha, square and 1/2. Number already the repeat multiplication chapter Pachitola under it. But then a square mother and under which I'm with it. But under what is the square of 3/4? Fraction. Fraction. Clear out,
4 2s are 8. 8 plus 1, 9 by 4. This is the square. 9 is 3 in the square, 4 is 2 in the square. Now, 3 by 2 in the square is 2 and 1 by 4. 2 and 1 by 4 is the fraction. 4 2s are 8. 8 plus 1, 9 divided by 4. That is the this formula. Okay, now we add it. Okay, 9 4s are 36. 36 plus 1, 37 divided by 9. But this is the square. No, 37 is the square. So 9 3 in the square. So 37 is the square. So here is the square. Here is 8 is the square. What do we have to do? 18 is the square. So this is the square. So this is the square. 16 by 25 in 4 by 5 in the square aanu adu pole thane 2 and 1 by 4 3 by 2 in the square aanu clear aayallo appo namukku idumayittu bandhapettu korchu questions namukku ee video la last kaanam appo adu ningal thanathana cheyanaayittu ningal shradhikka ada korchu follow up activities njan tharam okay appo ee fractions inde bhaga manasilayenu vicharikkunu namukku ini aduthayittu decimal squares kuda namukku nokka decimals vannu kaniyal namukku adinte squares engane kandupidikkan ullathu appo ningal padichittulla kaato We will see the square. 5 in the square and we can see the other end. 0.5 or 0.5 or 0.5 into 0.5 and we can see the other. Now we can see 5 in the square and 5 in the square and that is 25 and 5 square and 25. Now we can see 0.5 and we fractional formula. Now we can decimal. 5 divided by 10 and 0.5 in the into 5 divided by 10 and 0.5. 5 divided by 10 into 5 divided by is equal to 25. 5 into 5, 25 divided by 100 and the is equal to 25 divided by 100 and 100 in the 2 zeros on another. 2 zeros in the right till the left take 2 place move either to another number. Decimal okay, now that's 1, 2. That's 0.25. That's 0.5 square. Now, decimal or place mari or zero or 10 edukku ivide rendu place maariittana endo ulladu decimal ulladu appo adu kondu ivide namukku 100 venam eduka into 5 by 100 nu kittu is equal to 5 into 5 25 divided by ivide etra zeros varum 100 into 100 etra enna varum 1 2 3 4 1 2 3 4 zeros varum is equal to 4 zeros vannu kaiyinnale ഈ മേലിലുള്ളതിന് എന്ന ആൻസർ കിട്ടാൻ നമുക്ക് എന്ത് ചെയ്യണം ഈ 25 എഴുതിയിട്ട് നമുക്ക് നാല് സ്ഥാനം മാറി വേണം ഡെസിമൽ ഇടാൻ അതായത് 1 2 നാല് സ്ഥാനം ഇല്ലാത്തതുകൊണ്ട് അവിടെ രണ്ട് സീറോ കൊടുത്തു ഡെസിമൽ കൊടുത്തു 0.0025 എന്ന് എഴുതി ഈ എഴുതുന്ന സീറോയ്ക്ക് വാല്യൂ ഇല്ലാത്തതാണ് നമ്മൾ അത് എഴുതുന്നു എന്നേ ഉള്ളൂ ഈ 0.0025 എന്നുള്ളതാണ് ഇതിന്റെ ആൻസർ അതായത് 0.05 ന്റെ സ്ക്വയർ എത്രയാണ് 0.0025 ആണ് ഡെസിമൽ കഴിഞ്ഞ ഒരിക്കലും നമ്മൾ അതിനെ നമ്പർ ആയിട്ട് വായിക്കരുത് കേട്ടോ അങ്ങനെ പറക്കി പറക്കി വായിക്കാവുള്ളു 0025 അല്ലെങ്കിൽ 0.25 എന്ന് ഒരിക്കലും വായിക്കില്ല 0.25 എന്ന് വായിക്കത്തുള്ളൂ അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടോ അതൊരിക്കലും തെറ്റ് പറ്റരുത് ഓക്കെ നമുക്കിനി അടുത്തത് നോക്കാം അടുത്ത 50
0.15 ആണല്ലേ 0.15 ന്റെ സ്ക്വയർ നമുക്ക് കണ്ടുപിടിക്കണം അപ്പോൾ നമുക്ക് ഇവിടെ 0.15 ഇൻടു 0.15 ആണ് കണ്ടുപിടിക്കേണ്ടത് എന്നുവെച്ചാൽ ഇവിടെ നമുക്ക് 15 നെ എത്ര വെച്ച് നമുക്ക് ഡിവൈഡ് ചെയ്യാം രണ്ട് സ്ഥാനം മാറിയ പോയിന്റ് എടുക്കുന്നത് അപ്പോൾ 15 ഡിവൈഡഡ് ബൈ 100 എന്ന് വരും ഈസ് ഈക്വൽ ടു 15 ഇൻടു 15 എത്രയാണ് അതേ പറഞ്ഞ സ്ക്വയർ റൂട്ട് സ്ക്വയറുകൾ കുറച്ച് പഠിച്ചു വെക്കണം കേട്ടോ 15 ഇൻടു 15 വന്ന് 225 ഡിവൈഡഡ് ബൈ 100 ഇൻടു 100 എന്ന് പറഞ്ഞാൽ എത്ര സീറോ വരും 4 സീറോ വരും 2 ഇവിടെ 2 4 സീറോസ് ഇനി ഈ 4 സ്ഥാനം മാറി വേണം മേളിൽ വരാൻ ഇവിടെ 3 സ്ഥാനമേ ഉള്ളൂ അപ്പൊ നമ്മൾ ഒരു സീറോയും കൂടെ കൊടുക്കണം 2 2 5 എന്ന് വരും 0.0225 എന്ന് ആൻസർ കിട്ടും ഓക്കെ അപ്പൊ എല്ലാവർക്കും ഇത് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു നമുക്കിനി ടെക്സ്റ്റ് ബുക്കിൽ ഇത് ടെക്സ്റ്റ് ബുക്കിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഇനി അത് കഴിഞ്ഞിട്ട് കുറച്ച് ക്വസ്റ്റ്യനോട് പറയുന്നുണ്ട് പേജ് നമ്പർ 84 ഫൈൻഡ് ഔട്ട് ദ സ്ക്വയേഴ്സ് ഓഫ് ദീസ് നമ്പേഴ്സും പിന്നെ വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്ക്വയേഴ്സ് എന്നും ഉണ്ട് ഓക്കെ ഫൈൻഡ് ഔട്ട് ദ സ്ക്വയേഴ്സ് ഓഫ് ദീസ് നമ്പേഴ്സ് ഉണ്ട് ഓക്കെ അപ്പൊ നമുക്ക് ടെക്സ്റ്റ് ബുക്കിലുള്ള പേജ് നമ്പർ 84 ക്വസ്റ്റ്യൻസ് ഇതാണ് ഫൈൻഡ് ഔട്ട് ദി സ്ക്വയേഴ്സ് ഓഫ് ദ ഫോളോയിങ് ഡെസിമൽ നമ്പേഴ്സ് ഓക്കെ ഇതിന്റെ സ്ക്വയേഴ്സ് നമുക്ക് കണ്ടുപിടിക്കാം അപ്പൊ ഒന്നാമത്തെ നമുക്ക് 1.2 സ്ക്വയർ ആണ് കണ്ടുപിടിക്കേണ്ടത് എന്ന് വെച്ചാൽ എന്താണ് 1.2 സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.2 × 1.2 ഇസ് ഈക്വൽ ടു ഇതിനെ നമുക്ക് എങ്ങനെയാക്കാം ഇത് നമുക്ക് വേണമെങ്കിൽ ഈ ഡിവൈഡഡ് ബൈ 10 ഒന്നും ഇടാതെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ നിങ്ങൾ പക്ഷെ റിപ്പീറ്റ് മൾട്ടിപ്ലിക്കേഷൻ അങ്ങനെ പഠിച്ചിരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് അത് ഞാൻ കാണിച്ചു തരാം അത് നിങ്ങൾ പഠിച്ചിരിക്കുന്നത് ഇപ്പൊ 12 10 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് 1.2 കിട്ടുന്നത് അതുപോലെ തന്നെ 12 അത് തന്നെ ശരി 12 × 10 = 144 ഡിവൈഡഡ് ബൈ 10 × 10 = 100 ഈസ് ഈക്വൽ ടു രണ്ട് സ്ഥാനം മാറി വേണം രണ്ട് സീറോസ് ആണ് അപ്പൊ ഇവിടെ നിന്ന് രണ്ട് സ്ഥാനം മാറി വേണം അപ്പൊ 1.44 എന്ന് ആൻസർ കിട്ടും ഇനി ഇതേ ആൻസർ നമുക്ക് ഇവിടെ നിന്ന് ഡയറക്റ്റ് കിട്ടും എങ്ങനെയാണെന്ന് അറിയുമോ 1.2 × 1.2 അല്ലേ അപ്പൊ നമ്മൾ ഇത് വെറുതെ സിംപ്ലി 12 × 12 നോക്കണം 12 × 12 = 144 എന്നിട്ട് അതിനകത്ത് ഇവിടെ എത്ര സ്ഥാനം മാറി ഡെസിമൽ ഉള്ളത് ഒരു സ്ഥാനം മാറി ഇവിടെ ഒരു സ്ഥാനം മാറി ടോട്ടല് രണ്ട് സ്ഥാനം മാറി ഉത്തരത്തിൽ വരുമ്പോൾ രണ്ട് സ്ഥാനം മാറി ഡെസിമൽ വേണം അപ്പൊ നമുക്ക് 1.44 തന്നെ കിട്ടും ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം ഇതേപോലെ എഴുതിയതൊരിക്കലും തെറ്റത്തില്ല ഇത് ഉറപ്പായിട്ട് അറിയാമെന്നുള്ളവർ ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം ഓക്കെ അടുത്തത് ഇതിന്റെ സ്ക്വയർ 0.12 സ്ക്വയർ നമുക്ക് കണ്ടുപിടിക്കണം അപ്പം എങ്ങനെ എഴുതണം 0.12 × 0.12 ഓക്കെ ഈസ് ഈക്വൽ ടു ഇത് നമുക്ക് 0.12 ആണ് അപ്പൊ 12 ഡിവൈഡഡ് ബൈ എത്ര സ്ഥാനം മാറണം എത്ര സ്ഥാനം മാറിയിട്ടുണ്ട് രണ്ട് സ്ഥാനം മാറിയിട്ടുണ്ട് അതുകൊണ്ട് 2 സീറോ ഉള്ള 100 വെച്ച് വേണം ഡിവൈഡ് ചെയ്യാൻ × 12 × 100 ഈസ് ഈക്വൽ ടു 12 × 12 = 144 ഡിവൈഡഡ് ബൈ ഇവിടെ എത്ര സീറോസ് വരും 2 3 4 10,000 ഈസ് ഈക്വൽ ടു ഇവിടെ 4 സീറോസ് ഉണ്ട് അപ്പൊ 4 സ്ഥാനം ലെഫ്റ്റിലേക്ക് മാറണം 4 സ്ഥാനം ലെഫ്റ്റിലേക്ക് മാറണമെങ്കിൽ ഒരു 0 ഇവിടെ ആഡ് ചെയ്യണം 0.0144 എന്ന് കിട്ടും ഇനി അടുത്തത് 0.013 ഇതിന്റെ സ്ക്വയർ കണ്ടുപിടിക്കണം ഇതിന്റെ സ്ക്വയർ കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്യണം ഓക്കെ ഇവിടെ നമുക്ക് 0.013 ആണ് അപ്പൊ 0.013 × 0.013 ഈസ് ഈക്വൽ ടു അതെന്താണ് 13 ഡിവൈഡഡ് ബൈ എത്ര സ്ഥാനം മാറിയാണ് 1 2 3 പ്ലേസസ് അപ്പം 100,000 വെച്ചിട്ട് വേണം നമ്മൾ ഡിവൈഡ് ചെയ്യാനായിട്ട് അല്ലെ 13 ഡിവൈഡഡ് ബൈ 1000 ആണ് 0.013 വരുന്നത് അപ്പൊ × 13 ഡിവൈഡഡ് ബൈ 1000 എന്ന് വരും ഈസ് ഈക്വൽ ടു 13 × 13 = 169 ഡിവൈഡഡ് ബൈ ഇത് എത്ര വരും എത്ര സീറോസ് ഉണ്ട് 1 2 3 4 5 6 1 2 3 4 5 6 ഈസ് ഈക്വൽ ടു അപ്പൊ നോക്കിയേ 1 2 3 4 5 6 പ്ലേസസ് ഇങ്ങോട്ട് മാറണം 1 2 3 4 5 6 പ്ലേസസ് ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ അവിടെ ആൻസർ കിട്ടി അപ്പൊ നമുക്ക് 0.013 സ്ക്വയർ എന്ന് പറയുന്നത് ഇതാണ് കിട്ടി അതുപോലെ തന്നെ ഇതിന്റെ എല്ലാ സ്ക്വയറും നമുക്ക് കിട്ടി ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു നിങ്ങൾ പതിയെ നിങ്ങൾ ചെയ്ത് നോക്കണം ഇപ്പൊ ഞാൻ ഇവിടെ പറഞ്ഞ ആ ഒരു രീതിയിൽ നമുക്ക് ഡയറക്റ്റ് ചെയ്യാം 13 × 13 = 169 ആണെന്ന് അറിയാമായിരിക്കണം 13 × 13 = 169 ഇവിടെ എത്ര സ്ഥാനം മാറിയാണ് ഡെസിമൽ കിടക്കുന്നത് 1 2 3 മൂന്ന് പ്ലേസ് മാറിയാണ് ഇവിടെ അതുപോലെ തന്നെ അപ്പൊ 3 3 6 പ്ലേസ് മാറി വേണം ഉത്തരത്തിൽ വരാനായിട്ട് അപ്പൊ 1 2 3 4 5 6 ഇങ്ങനെയാണ് ആൻസർ വരുന്നത് ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക്
പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്ത് എഴുതാം, ഇതൊന്നും ചെയ്യാതെ തന്നെ. അപ്പൊ നിങ്ങൾ തന്നെത്താൻ ചെയ്ത് നോക്കണം കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾ ബുക്കിൽ നിങ്ങളിത് റിപ്പീറ്റഡ് ആയിട്ട് പല പല ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു സ്പീഡ് തരും, നിങ്ങൾക്ക് പറയുമ്പോൾ കൂടുതൽ ക്ലിയർ ആവും കാര്യങ്ങളൊക്കെ. ഓക്കെ, നമുക്ക് വെച്ചാൽ ഫോളോയിങ് നമ്പേഴ്സ് ആർ സ്ക്വയേഴ്സ്. ഇനി ഈ താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതൊക്കെ നമ്പേഴ്സ് എന്തിന്റെയെങ്കിലും സ്ക്വയർ ആയിട്ടുണ്ടോ. ഓക്കെ, ഇപ്പൊ നമ്മൾ ഇതിന്റെ എല്ലാം സ്ക്വയർ കണ്ടുപിടിച്ചു. ഇനി ഇതിന്റെയൊക്കെ സ്ക്വയർ ആണോ എന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാവും? 2.5 എന്തിന്റെ സ്ക്വയർ ആകുമോ? 2.5 ഡെസിമൽ നമ്പേഴ്സ് സ്ക്വയർ ആവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഈ ഡെസിമൽ കഴിഞ്ഞിട്ടുള്ളത് ഈവൻ നമ്പർ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കണം. ഇവിടെ ഒരെണ്ണേ ഉള്ളൂ, അപ്പൊ ഇത് ഒരിക്കലും ഈവൻ ആകത്തില്ല. പക്ഷെ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, ഇവിടെ നാലെണ്ണം ഉണ്ട്, ഇവിടെ ഒന്നേ ഉള്ളൂ, ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. അപ്പം ഈ ഇതിന്റെ കേസ് ഒന്ന് നമുക്ക് നോക്കാം. 0.25. അപ്പൊ 25 എന്ന് പറയുന്നത് 5 ആണ്. അപ്പൊ നമുക്ക് 0.5 സ്ക്വയർ എന്ന് നോക്കിയേ. 0.5 സ്ക്വയർ എന്ന് പറയുമ്പോൾ 5/10 × 5/10 അല്ലേ. ഇസിക്കൽ ടു 25/100 ഇസിക്കൽ ടു 0.25 എന്ന് വരും അല്ലേ. അപ്പം 0.25 അല്ലേ, അതായത് 0.5 സ്ക്വയർ ആണ് 0.25. ഇനി ഇവിടെ നമുക്കൊന്ന് നോക്കാം. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 4 സ്ക്വയർ ആണ് എന്ത്? 16. അപ്പൊ 4 സ്ക്വയർ ആണ് 16 എന്ന് പറയുന്നത്. ഇവിടെ അത് കഴിഞ്ഞിട്ട് 2 കൂടി ഉണ്ട്. അപ്പൊ 0.04 സ്ക്വയർ ആയിരിക്കും ഈ 0.0016 എന്ന് പറയുന്നത്. നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇതിനെ നമുക്ക് 4/100 എന്നും 4/100 എന്നും മാറ്റാം. ഈസിക്കൽ ടു 16/1234 ഈസിക്കൽ ടു എത്ര വരും? 4 സ്ഥാനം മാറി വേണം ഡെസിമൽ വരാൻ. അപ്പൊ 1234 കണ്ടോ, 0.0016 കിട്ടി. അപ്പൊ 0.04 സ്ക്വയർ ആണ് എന്ത്? 0.0016 എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് നോക്കാം. പക്ഷെ ഇവിടെ നമുക്ക് എന്തായാലും പോയിന്റ് ഡെസിമൽ കഴിഞ്ഞിട്ട് ഒരു ഡിജിറ്റേ ഉള്ളൂ, ഇവിടെ ഡെസിമൽ കഴിഞ്ഞിട്ട് ഒരു ഡിജിറ്റേ ഉള്ളൂ. അപ്പൊ അതൊരു കാരണവശാലും നമുക്കത് എന്താവത്തില്ല, സ്ക്വയർ ആവത്തില്ല. ഇനി ഇവിടെ നമുക്ക് നോക്കാം. 1.44. അപ്പൊ 144 വരുന്ന ഏതിനാ? 12. ഓക്കെ, അപ്പൊ ഇവിടെ ഇവിടെ രണ്ട് സ്ഥാനം മാറിയാണ് പോയിന്റ് വന്നിരിക്കുന്നതെങ്കിൽ നമ്മൾ ഒരു സ്ഥാനം മാറി ഇവിടെ ഒരു പോയിന്റ് കൊടുക്കുക, അതിന്റെ സ്ക്വയർ കണ്ടുപിടിച്ച് നോക്കുക എത്ര വരുമായിരിക്കും നമുക്ക്. ഇതിന്റെ 1.44 തന്നെയായിരിക്കും വരുന്നത്. നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് ഡെസിമൽ നമ്പേഴ്സ് തന്നു കഴിഞ്ഞാല് അത് അതിന്റെ സ്ക്വയേഴ്സ് അത് സ്ക്വയറുകൾ എന്തിന്റെയെങ്കിലും സ്ക്വയർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് അത് ഡെസിമൽ കഴിഞ്ഞു കഴിഞ്ഞാലുള്ളത് ഇപ്പൊ 2 ആയിരിക്കണം, ഇല്ലെങ്കിൽ 4 6 അങ്ങനെ അതിന്റെ എണ്ണം എന്ന് പറഞ്ഞാൽ ഈവൻ നമ്പർ ആയിരിക്കണം. കാരണം എന്നാലേ ഉള്ളു നമുക്ക് അതിന്റെ പകുതി ഏതോ അതിന്റെ പകുതി. ഇപ്പം ഇവിടെ 0.25 എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അപ്പൊ ആൻസർ അതിന്റെ സ്ക്വയറിൽ വരുമ്പോ ഒരു സ്ഥാനം മാറിയായിരിക്കും. ഇവിടെ 4 സ്ഥാനം മാറി വരുമ്പോ ആൻസറിൽ വരുമ്പോ 2 സ്ഥാനം മാറിയായിരിക്കും. ഇവിടെ 2 സ്ഥാനം മാറി വരുമ്പോ ആൻസറിൽ വരുമ്പോ ഒരു സ്ഥാനം മാറിയായിരിക്കും ഡെസിമല് വരുന്നത്. പക്ഷെ അതേ സ്ഥാനത്ത് ഒരു സ്ഥാനം മാറിയാണെങ്കിൽ നമുക്ക് ഒരിക്കലും അതിന്റെ പകുതിയായിട്ട് നമുക്ക് അതിന്റെ ഡെസിമല് നമുക്ക് മാറ്റാനായിട്ട് പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടാണ്. അപ്പം എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ മറക്കാം സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാനൊക്കെ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ അതുവരെയും ഗുഡ് ബൈ, ടേക്ക് കെയർ.